നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് സന്ദീപ്. RevAtlas മലയാളത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സിംഗ് ആൻഡ് ഓവർവ്യൂ ചെയ്യാൻ പോകുന്നത് ഇതാണ് മീ വാച്ച് റിവോൾവ് ഷോമിയുടെ സ്മാർട്ട് വാച്ച് ആണ്. ആൻഡ് ഇന്ന് ഇതിൻ്റെ അൺബോക്സിംഗ് ഫീച്ചേഴ്സ്, സ്പെസിഫിക്കേഷൻസ് ആസ് വെൽ ആസ് ഇതിൻ്റെ ഓവറോൾ ഒരു ഡിസൈൻ ഓവർലുക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ബെല്ലൈക്കൺ അമർത്താൻ നോട്ടിഫിക്കേഷൻസ് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി. ആൻഡ് നമ്മളൊരു ഗിവ് അവേ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അതിൽ പങ്കെടുക്കാൻ വേണ്ടി അത് ക്ലിക്ക് ചെയ്ത് ലിങ്കിൽ വിസിറ്റ് ചെയ്യാം. ഇനി നമുക്ക് വീഡിയോ തുടങ്ങാം. ഇതിൻ്റെ ബോക്സിനെ കുറിച്ച് സംസാരിക്കാം. വളരെ ഒരു ആപ്പിൾ വാച്ച് ടൈപ്പ് രീതിയിലാണ്, ഒരു എലോങ്ങേറ്റഡ് ബോക്സിലാണ് അവർ തന്നിരിക്കുന്നത്. ആൻഡ് ഫുൾ മീ വാച്ച് റിവോൾവിൻ്റെ ഡിസൈൻ ഉണ്ട്. ആൻഡ് ആക്ച്വലി ഇതൊരു റേസ്ഡ് സോർട്ട് ഓഫ് ഡിസൈനാണ്. കുറച്ചൊരു തിക്നെസ് ഉണ്ട്, ഇങ്ങനെ കാണുമ്പോൾ അറിയില്ല, പക്ഷെ നമ്മുടെ ഫിംഗേഴ്സ് റൺ ചെയ്യുമ്പോൾ അതിൻ്റെ സൗണ്ട് വരും. അപ്പോൾ ഒരു വളരെ എലിഗൻറ്റ് ആയിട്ടുള്ള എംബോസ് ടൈപ്പ് ഡിസൈനാണ്. ആൻഡ് ഇവിടെയാണ് നമ്മുടെ വാച്ചിൻ്റെ ഫീച്ചേഴ്സും അതിൻ്റെ എന്താ പറയുക ഹൈലൈറ്റ്സും ഒക്കെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ 1.39 ഇഞ്ച്, ഇതിൽ എഴുതിയിരിക്കുന്നത് 3.53 ആണ്. ബട്ട് നമ്മുടെ ഇഞ്ചസിൽ നോക്കുമ്പോൾ 1.39 ഇഞ്ച് ഒരു ഡിസ്പ്ലേ വരുന്നുണ്ട്. അപ് ടു 14 ഡേ ബാറ്ററി ലൈഫ്, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, ഡിഫറെൻറ്റ് സ്പോർട്സ് മോഡ്, ഹാർട്ട് റേറ്റ് മോണിറ്ററിങ്, GPS, എന്താ പറയുക ഇതിൻ്റെ 110+ വാച്ച് ഫേസസ്. ആൻഡ് ഇതിൻ്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത് ₹9,999 ആണ്. രണ്ട് ഡിഫറെൻറ്റ് വേരിയൻസ് ആണ് വരുന്നത്, ഒന്ന് ബ്ലാക്കും ഒന്ന് വൈറ്റും. നമുക്ക് ആക്ച്വലി കിട്ടിയിരിക്കുന്ന ബ്ലാക്കാണ് ഇത് കണ്ടിട്ട്, കാരണം സിൽവർ വരുന്നത് ആക്ച്വലി വൈറ്റ് അല്ല, ഞാൻ നേരത്തെ വൈറ്റ് എന്ന് പറഞ്ഞു. സിൽവർ വേരിയൻറ്റ് വരുന്നത് ആക്ച്വലി ഒരു ബ്ലൂ സ്ട്രാപ്പ് വെച്ചിട്ടാണ്. ബട്ട് എനിക്കൊന്ന് ബ്ലാക്കാണ് കുറച്ചും കൂടി സേഫർ ആൻഡ് കൂടുതൽ ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് വരാനുള്ള ഒരു ഡിവൈസ്. അപ്പോൾ ഫസ്റ്റ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ യൂസർ മാനുവലാണ്. അതും ഒരു എലോങ്ങേറ്റഡ് ടൈപ്പ് ഫാഷനിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് ആൻഡ് യൂസർ മാനുവൽ. പിന്നെ വാച്ച് തന്നെ വരുന്നു. ഓക്കെ, ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ വലുതാണ്. ഞാൻ ആക്ച്വലി റഫ്ലി ഈ സൈസാണ് എക്സ്പെക്ട് ചെയ്തത്. കുറച്ച് എക്സ്ട്രാ സൈസ് ഉണ്ട് ഇതിൽ, ബട്ട് കാണാൻ രസമുണ്ട്. ആൻഡ് വളരെ ഹെവി അല്ല, ഒരു ഡീസൻറ്റ് വെയിറ്റേ ഉള്ളൂ ഇതിന്. ഓക്കെ, അത് സൈഡിൽ വയ്ക്കാൻ നോക്കാം. എന്നിട്ട് വേറെ എന്തുണ്ട് ആക്സസറി നോക്കാം. ഇപ്പോൾ വേറെ രണ്ട് ബോക്സ് ഉണ്ട് അകത്ത്. ഇപ്പോൾ ഫസ്റ്റ് ബോക്സിൽ എന്താണ്? ഓക്കെ, അപ്പോൾ ഇതിലാണ് നമ്മുടെ ചാർജറും കേബിളും. അപ്പോൾ അതൊരു സിംഗിൾ സാധനമാണ്. അപ്പോൾ നമ്മുടെ ഡിവൈസ് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് മാഗ്നറ്റിക് പിൻസ് വഴിയാണ് ചാർജ് ചെയ്യുന്നത്. ആൻഡ് ഇതാണെങ്കിൽ ആക്ച്വലി വയർലെസ് ചാർജിങ് എബിലിറ്റി ഇല്ല ഇതിന്. അപ്പോൾ നമുക്ക് ആക്ച്വലി ഇതിൽ ഡോക്ക് ചെയ്തിട്ട് വേണം ചാർജ് ചെയ്യാൻ. ആൻഡ് ഈ സൈഡിൽ USB Type A ആണ്. ആൻഡ് ഇത് ഓൾറെഡി കണക്റ്റഡ് ആണ്, നമുക്ക് ഊരാൻ പറ്റാത്തൊരു ടൈപ്പാണ്. മാക്സിമം ചാർജിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഇൻപുട്ട് കാണിച്ചിരിക്കുന്നത് 5 വോൾട്ട് അറ്റ് 5.5 ആംപിയർ എന്നാണ് കാണിച്ചിരിക്കുന്നത്. വേറൊരു ബോക്സും കൂടി ഉണ്ട്, അത് എന്താണെന്ന് നോക്കട്ടെ. അതോ ഇനി ഡമ്മി ബോക്സ് ആണോ അറിയില്ല. യെസ്, കണ്ടിട്ട് അതുപോലെ തോന്നുന്നുണ്ട്, കാരണം ഇത് ഊരാൻ പറ്റുന്നില്ല, ജസ്റ്റ് ഒരു പ്ലേസ് ഹോൾഡർ പോലെയുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് ഓൺ ചെയ്തിട്ട് പെയർ ചെയ്ത് നോക്കാം. എന്നിട്ട് എന്തുണ്ട് ഫീച്ചേഴ്സ്, ബാക്കിയുള്ള സ്പെസിഫിക്കേഷൻസ് എല്ലാം ഇതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആക്ച്വലി ഷോമി വെയർ ആപ്പ് യൂസ് ചെയ്യണം. അപ്പോൾ നമുക്കൊന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിലോട്ട് കൊണ്ടുപോകും, എന്നിട്ട് ഷോമി വെയർ ആപ്പ് വരും. ഇനി ഞാൻ ഒന്ന് ആക്ച്വലി ഡൗൺലോഡ് ചെയ്ത് ഒന്ന് പെയർ ചെയ്യാം. അപ്പോൾ ഔട്ട് ദ ബോക്സ് തന്നെ കുറച്ച് ചാർജ് ഉണ്ട്, 78% ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ചാർജിങ് എങ്ങനെയാണെന്ന് കാണിച്ചു തരിക. അപ്പോൾ മാഗ്നറ്റിക് പിൻസ് ആണ്, പോഗോ പിൻസ് ഇവിടെ കണക്റ്റ് ആവും. ആൻഡ് വളരെ സ്ട്രോങ് ആണ് ഇതിൻ്റെ പിൻസും. ആൻഡ് അടുത്ത് കൊണ്ടുവന്നാൽ തന്നെ ഓട്ടോമാറ്റിക്കലി അങ്ങ് കണക്റ്റ് ആവും. ആൻഡ് ആസ് യു ക്യാൻ സീ നല്ലൊരു ബ്യൂട്ടിഫുൾ ഡിസ്പ്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് ആക്ച്വലി ഒരു 1.39 ഇഞ്ച് ഡിസ്പ്ലേ ആണ്, AMOLED ഡിസ്പ്ലേ ആണ്. ആൻഡ് 454x454 പിക്സൽസ് ഉണ്ട് ഇതിൻ്റെ റെസൊല്യൂഷൻ. ആൻഡ് എനിക്ക് ശരിക്കും വളരെ ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ഓവറോൾ ഡിസ്പ്ലേ ക്വാളിറ്റി. വെരി ഡീപ്പ് ബ്ലാക്സ് എന്ന് പറയാൻ പറ്റും. ആൻഡ് ഒരു എന്താ പറയുക നല്ലൊരു ലുക്ക് ഉണ്ട്. ആൻഡ് ഓവറോൾ ഫീലിങ്ങും വളരെ നന്നായിട്ടുണ്ട്. ഇത് ആക്ച്വലി നമ്മൾ സ്വൈപ്പ് ചെയ്ത് യൂസ് ചെയ്യുമ്പോഴൊക്കെ വളരെ നല്ലൊരു ഫീലിംഗ് ആണ്. ആൻഡ് ഒരു സ്ലൈറ്റ് ഒരു കർവേച്ചർ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഒരു വളരെ സ്ലൈറ്റ് കർവേച്ചർ ഉണ്ടെന്ന് തോന്നുന്നു. ആൻഡ് ഇത് ആക്ച്വലി സ്പെസിഫിക്കേഷൻസ് ഷീറ്റ് നോക്കിയപ്പോൾ അങ്ങനെ കണ്ടില്ല. ആൻഡ് പെട്ടെന്ന് നമ്മൾ കാണുമ്പോൾ ഒരു
എന്താ പറയുക ഒരു ഫ്ലാറ്റ് ടൈപ്പ് ഡിസ്പ്ലേ ആയിട്ട് തോന്നും. പക്ഷേ എനിക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ സ്ലൈറ്റ് ഒരു തോന്നലുണ്ട് ഇത് ഒരു കർവേച്ചർ ഉള്ള ഡിസ്പ്ലേ, വളരെ വളരെ മൈന്യൂട്ട് കർവേച്ചർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഡെഫിനറ്റ്ലി ഞാൻ റിവ്യൂവിൽ ചെയ്യുമ്പോൾ ഞാൻ കൺഫേം ചെയ്യുന്നതായിരിക്കും. ബട്ട് ബ്യൂട്ടിഫുൾ ഡിസ്പ്ലേ ഓവറോൾ. ആൻഡ് ഇത് എക്സാക്ട് ഒരു സിംഗിൾ പാനലായിട്ടേ തോന്നുള്ളൂ. അതായത് ഈ ഡിസ്പ്ലേ ഇത്രയും ആണെങ്കിൽ പോലും നമ്മുടെ മാർക്കിങ്സ് എല്ലാം പാർട്ട് ഓഫ് ദ ഡിസ്പ്ലേ ആയിട്ടേ തോന്നുള്ളൂ. അത്രയും നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓവറോൾ വിഡ്ത്ത് എന്ന് പറയുന്നത്, ഈ സ്ട്രാപ്പിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 22 mm ആണ്. അപ്പോൾ നമുക്ക് ആക്ച്വലി എളുപ്പം ഇത് മാറ്റാം. ആൻഡ് വേറെ 22 mm ലഗ്സ് ആഡ് ചെയ്യാൻ പറ്റും ഇതിൽ. അത് മാത്രമല്ല ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് സെൻസേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഹാർട്ട് റേറ്റ് സെൻസർ ഉണ്ട്, ഒരു ആംബിയൻ ലൈറ്റ് സെൻസർ വരുന്നുണ്ട് ഡിസ്പ്ലേന്, 3 ആക്സിസ് ആക്സിലറേഷൻ സെൻസർ, ജിയോ മാഗ്നറ്റിക് സെൻസറും ഒരു ബാരോസെപ്റ്ററും വരുന്നുണ്ട്. പിന്നെ ഇത് GPS ഫെസിലിറ്റി ഉണ്ട്, ബ്ലൂടൂത്ത് 4.2 ലോ എനർജി ഉണ്ട്, അതല്ലാതെ NFC ഉണ്ട്. പിന്നെ ഇതിൻ്റെ ചാർജിങ് ടൈം അവർ പറയുന്നത് ബേസിക്കലി 420 mAh ബാറ്ററിയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ അത് ചാർജ് ചെയ്യാൻ 2.5 hours എടുക്കും. ആൻഡ് ഈ ഒരു 2 പോഗോ പിൻ ചാർജറാണ് യൂസ് ചെയ്യേണ്ടത്. വേറെ വയർലെസ് ചാർജിങ് എന്ന് പറഞ്ഞ ഫംഗ്ഷനാലിറ്റി ഒന്നുമില്ല. ബട്ട് അഗെയിൻ അറ്റ് ദിസ് പ്രൈസ് പോയിന്റ് അങ്ങനെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. ആൻഡ് ഇത് വാട്ടർ റെസിസ്റ്റൻറ്റുമാണ്, 50 meters, അതായത് 5 atmospheres വരെ പറ്റും. ആൻഡ് ഇതിൻ്റെ ബാറ്ററി സ്റ്റാൻഡ് ബൈ ടൈം അവർ പറയുന്നത് അപ് ടു 2 weeks കിട്ടും. ആൻഡ് വേറെ വാച്ച് മോഡ് ഇട്ട് കഴിഞ്ഞാൽ അപ് ടു 30 days. പക്ഷേ റണ്ണിങ് മോഡ്, അതായത് കുറേ ആക്ടിവിറ്റിയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അറൗണ്ട് 20 hours ഒക്കെ കിട്ടുള്ളൂ എന്ന് അവർ പറയുന്നു. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർഫേസ് എന്ന് പറയുന്നത് പല ഡിഫറെൻറ്റ് എന്താ പറയുക ഫേസസ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ആക്ച്വലി ആപ്പിൽ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ റെയിൻബോ എന്ന് പറഞ്ഞ ഇത് ഒരു വാച്ച് ഫേസ് ആണ്, പക്ഷേ ക്ലൗഡ് വീവിങ്. അപ്പോൾ ഇത് വാച്ച് ഫേസ് ഇവിടെ ആക്കണമെങ്കിൽ അപ്ലൈ അടിച്ച് കഴിഞ്ഞാൽ ഇമീഡിയറ്റ്ലി ഇവിടെ ആവും. അതുപോലെ സ്ട്രഗിൾ, ഇപ്പോൾ ഓരോ വാച്ച് ഫേസിനും ഓരോ ഡിഫറെൻറ്റ് സോർട്ട് ഓഫ് ഇൻഫർമേഷൻ ആൻഡ് മെട്രിക്സ് ആണ്. ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് ഇത് സൺഡേ ആണെന്ന് 1:19 AM ആണ്. ആൻഡ് ഇവിടെ സ്റ്റെപ്സ് കാണിക്കുന്നുണ്ട്, എത്ര മണിക്കൂർ ഉറങ്ങി, ഇങ്ങനത്തെ ഓരോ ഇൻഫർമേഷൻ ഇതിൽ കാണിക്കും. ബട്ട് അതർ ദാൻ ദിസ് നമുക്ക് ഓൺലൈനിൽ വേണമെങ്കിലും പോയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. കാരണം 110 കൂടുതൽ വാച്ച് ഫേസസ് ഉണ്ട്. ആൻഡ് എനിക്ക് ആക്ച്വലി ഈ ഡീഫോൾട്ട് വണ് തന്നെ വളരെ ഇഷ്ടപ്പെട്ടു. ഈ റെയിൻബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ട്രൈ ചെയ്ത് നോക്കാം, പിന്നെ ഓഫ്കോഴ്സ് റിവ്യൂവിൽ ഞാൻ മാറ്റി നോക്കാം. ആൻഡ് ഇതിൽ തന്നെ നമുക്ക് ചാർജ് പെർസെൻറ്റേജ് കാണാം, ഇതിൻ്റെ വെതർ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഒരു ലൈവ് ടിക്കിംഗ് ക്ലോക്ക് പോലെ ഒരു അനലോഗ് പ്ലസ് ഡിജിറ്റൽ ടൈപ്പ് ഓഫ് ലുക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. ആൻഡ് ശരിക്കും നിങ്ങൾ ആക്ച്വലി ഇത് ട്രൈ ചെയ്തിട്ട് തന്നെ മനസ്സിലാവുള്ളൂ ഇതിൻ്റെ ഡിസ്പ്ലേ എത്രയും നല്ലതാണ്. വൺ ഓഫ് ദ ബെസ്റ്റ് ലുക്കിംഗ് ഡിസ്പ്ലേസ് എന്ന് പറയാം ഒരു വാച്ചിൽ. എനിക്ക് ആ കർവ്ഡ് ഗ്ലാസ് ഇഷ്ടമാണ്, ബട്ട് ഒരുപാട് കർവേച്ചറും ഇഷ്ടമല്ല. ഇത് ആക്ച്വലി ഫ്ലാറ്റ് ഗ്ലാസ് ആണെങ്കിൽ പോലും എനിക്കൊരു വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫീലിംഗ് ആണ് ഇത് സ്വൈപ്പ് ചെയ്യുമ്പോൾ. ആൻഡ് ഓൾറെഡി അപ്ഡേറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ലേറ്റർ അടിക്കാം, ഈ വീഡിയോ കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ബട്ട് അഡീഷണൽ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അബൌട്ട് ഡിവൈസ്, ഇതിൻ്റെ ഇൻഫർമേഷൻ ഇതൊക്കെ കാണും, സീരിയൽ നമ്പറൊക്കെ കാണും. മാനേജ് വിഡ്ജറ്റ്സ്, നമുക്ക് ഓരോ വിഡ്ജറ്റ്സ് ആഡ് ചെയ്യാം. അതായത് ബാൻഡ് ഡിസ്പ്ലേയിൽ ഹാർട്ട് റേറ്റ്, എനർജി, സ്ലീപ്പ് ഇതെല്ലാം ആഡ് ചെയ്യാം. മ്യൂസിക്കൊക്കെ കിട്ടും. പ്ലസ് നമുക്ക് ഇൻകമിങ് കോളും നോട്ടിഫിക്കേഷൻസ് ഒക്കെ സെറ്റപ്പ് ചെയ്യാം. ഇതല്ലാതെ നമുക്ക് ഡേറ്റ ഉണ്ട്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ഡേറ്റ, അതായത് സ്ലീപ്പ് സൈക്കിള്, നമ്മുടെ എന്താ പറയുക ടോട്ടൽ സ്റ്റെപ്സ്, എത്ര കാലറി ബേൺ ചെയ്തു, ഇതെല്ലാം നമുക്ക് ആപ്പിലോട്ട് സിങ്ക് ചെയ്ത് വരും. അതുമാത്രമല്ല ഇതിൽ നമുക്ക് പേഴ്സണൽ ഇൻഫോം ആഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ വെയ്റ്റ്, ഹൈറ്റ്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇതെല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബെസ്റ്റ് സോർട്ട് ഓഫ് എക്സ്പീരിയൻസ് കിട്ടും. ആൻഡ് ഓവറോൾ ക്വൈറ്റ് ഇംപ്രസീവ് എന്ന് പറയുമ്പോൾ എനിക്ക് ഡെഫിനറ്റ്ലി ഹൈലൈറ്റ് ഇതിൻ്റെ ഡിസ്പ്ലേ തന്നെയാണ്. ഞാൻ ഒന്ന് ഇട്ട് നോക്കാം. ആൻഡ് ഈ ബാൻഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് വീതിയുള്ള ബാൻഡാണ്. എസ്പെഷ്യലി നമ്മൾ എന്താ പറയുക നമ്മുടെ മീ ബാൻഡ്, ഞാനിത് കുറേ ദിവസമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് റിവ്യൂ പ്രോസസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ മീ ബാൻഡ് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഡെഫിനറ്റ്ലി കുറച്ചും കൂടി ഒരു ബൾക്കി ഐറ്റമാണ്. ബട്ട് ദെൻ അഗെയിൻ ആസ് എ വാച്ച് ഇത് അത്രയും വലുതുമല്ല. ആൻഡ് ഓവറോൾ വളരെ കംഫർട്ടബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചും കൂടി സ്ട്രെച്ചബിൾ അല്ലെങ്കിൽ കുറച്ചും കൂടി ഡിഫറെൻറ്റ് ടൈപ്പ് റബ്ബർ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഇത് കുറച്ച് സ്റ്റിഫർ ടൈപ്പാണ്, കുറച്ചും കൂടി ഒരു ബ്രീതബിൾ ടൈപ്പ് മെറ്റീരിയൽ, ഫ്ലെക്സിബിൾ മെറ്റീരിയൽ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു. ബട്ട് അഗെയിൻ നമുക്ക് മാറ്റാൻ പറ്റുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. ബട്ട് ഓവറോൾ ക്വൈറ്റ് ഇൻട്രസ്റ്റിംഗ്. ആൻഡ് ഈ ഒരു പ്രൈസ്, അതായത് 999 പ്രൈസിങ്ങിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, എസ്പെഷ്യലി ഈ ഡിസ്പ്ലേ. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർഫേസും ബട്ടൺസും വളരെ സിമ്പിളായിരുന്നു. 2 ബട്ടൺസ് ഉണ്ട്. ഒന്നൊരു ഹോം ബട്ടണാണിത്, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക മെനു തുറക്കാനുള്ള ബട്ടണാണ്. പ്ലസ് നമുക്കൊരു ഷോർട്ട് കട്ട് ബട്ടൺ ഉണ്ട്. ഇപ്പോൾ കറൻ്റ്ലി അത് വർക്കൗട്ടുമായിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഹോം ബട്ടൺ എടുത്തിട്ട് ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വാച്ച് ഫേസ് മാറ്റാം, ബ്രൈറ്റ്നസ് മാറ്റാം, റേസ് ടു വേക്ക്, ഹാർട്ട് റേറ്റ് ആക്ടിവിറ്റി,
ഡിസ്പ്ലേനെ കുറിച്ച്, എസ്പെഷ്യലി ഇപ്പോൾ കറൻ്റ്ലി എന്താ പറയുക, ടേൺ ഓഫ് ആഫ്റ്റർ 5 സെക്കൻഡ്സ്. അത് ആക്ച്വലി കുറച്ച് അനോയിങ് ആണ് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ. പക്ഷേ അല്ലെങ്കിൽ 5 സെക്കൻഡ്സ് കുഴപ്പമില്ല. പിന്നെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്. അത് ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മുടെ എന്താ പറയുക ബാറ്ററി ലൈഫ് എഫക്റ്റ് ആവും. ബട്ട് അറ്റ്ലീസ്റ്റ് ചിലവർക്ക് അങ്ങനത്തെ പ്രിഫറൻസ് ഉണ്ടെങ്കിൽ അവർക്ക് ആക്ച്വലി യൂസ് ചെയ്യാൻ പറ്റും. പ്ലസ് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ സ്ക്രീൻ ലൈറ്റ് ഓൺ ആവണോ വേണ്ടിയോ, ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഇല്ലെങ്കിൽ പോലും സ്ക്രീൻ ലൈറ്റ് വേണോ വേണ്ടിയോ, പവർ ഓഫ്, പിന്നെ ഡിവൈസ് ഡീറ്റെയിൽസ്, ഇതെല്ലാം ഇവിടെ കിട്ടും. ആൻഡ് ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് റിമോട്ട്ലി നമ്മുടെ ഫോണിൻ്റെ കുറേ ഫങ്ഷൻസ്, അതായത് മ്യൂസിക് ഫങ്ഷനാലിറ്റി കൺട്രോൾ ചെയ്യാം, നമ്മുടെ ടോർച്ച് ഓൺ ചെയ്യാൻ പറ്റും അങ്ങനത്തെ. ആൻഡ് ഫൈൻഡ് മൈ ഫോൺ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഫോൺ അവിടെ റിങ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സെർച്ച് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അങ്ങനത്തെ ഫങ്ഷനാലിറ്റി ഒക്കെ ഇതിലുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ റിവ്യൂവിൽ പറയുന്നതായിരിക്കും. അതിലും ഫുൾ ഡീറ്റെയിൽ റിവ്യൂ ആൻഡ് ഫുൾ ഡീറ്റെയിൽ അനാലിസിസ് ഞാൻ റിവ്യൂവിൽ പറയുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ബെൽ ഐക്കൺ അമർത്താൻ മറക്കണ്ട, നമ്മുടെ ഗിവ് അവേയിലും പങ്കെടുക്കാൻ മറക്കണ്ട.